നമസ്കാരം. ജമ്മു കാശ്മീരിലെ ശ്രീമാതാ വൈഷ്ണോദേവി കട്രയിൽ നിന്ന് കന്യാകുമാരിയിലേക്കുള്ള ഇന്ത്യയിലെ ഏറ്റവും ദൂരത്തിലോടുന്ന മൂന്നാമത്തെ ട്രെയിനായ ഹിമസാഗർ എക്സ്പ്രസിൻ്റെ മൂന്നാമത്തെ ദിവസമാണിത്. ഞങ്ങളിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ ജോളാർപേട്ടൈ ജംഗ്ഷൻ 6:30 കൃത്യം ഇവിടെ എത്തി. ഒരു ഡിലേയും നമ്മളെ വണ്ടിയില്ല. കൃത്യമായ ടൈമിൽ തന്നെയാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ തിങ്കളാഴ്ചയാണ് കട്ടറയിൽ നിന്ന് കയറിയത്. ഇന്ന് വ്യാഴാഴ്ചയായി, അതായത് 4ാമത്തെ ദിവസം എന്ന് പറയാം. മനു പറഞ്ഞത് 3ാമത്തെ ദിവസമാണ്. 3ാമത്തെ ദിവസം ഉദ്ദേശിച്ചത് അവൻ രാത്രിയാണ് ഉദ്ദേശിച്ചത്. രാത്രികളാണ്, അതായത് നമ്മുടെ 3ാമത്തെ വീഡിയോ ആണ് ഉദ്ദേശിച്ചത്. 3ാമത്തെ പാട്ടാണല്ലോ, നമ്മൾ 3 വീഡിയോ ആണല്ലോ ചെയ്യുന്നത്. അപ്പം 4 ദിവസങ്ങൾ വരുന്നുണ്ട്, 3 രാത്രി. അതാണ് നമ്മുടെ ഈ ഹിമസാഗറിൻ്റെ ആ ഒരു ദൈർഘ്യം എന്ന് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ അതിരാവിലെ തന്നെ നേരത്തെ എണീറ്റു കേട്ടോ. കാരണം ഇന്നലെ തിരുപ്പതി അതൊക്കെ കഴിഞ്ഞല്ലോ. തിരുപ്പതിയിലൊക്കെ എനിക്കൊന്ന് വിജയവാഡയിൽ നിന്ന് കഴിഞ്ഞ ദിവസം വിജയവാഡയിൽ നിന്നാണ് വൈൻഡപ്പ് ചെയ്തത്. നമ്മൾ ഒരുപാട് ടിക്കറ്റൊക്കെ തിരുപ്പതിയിൽ ഇറങ്ങി. തിരുപ്പതിയിൽ നിന്ന് കുറച്ച് മലയാളികൾ നാട്ടിലേക്ക് കയറുകയും ചെയ്തു. നമ്മൾ ശ്രീമാതാ വൈഷ്ണോദേവി കട്രയിൽ നിന്ന് ഇപ്പോൾ ഇവിടെ തമിഴ്നാട്ടിലെ ജോളാർപേട്ട വരെ 3005 കിലോമീറ്റർ കവർ ചെയ്തിരിക്കുന്നത്. 3000 കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്യാന്നെല്ലാം പറഞ്ഞ വയ്ക്കില്ലേ അല്ലേ? അതെ, ഇത് തമിഴ്നാട് ആണല്ലോ. ഇനിയിപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലെ കൂടെ കുറച്ചും കൂടെ ഓടിയിട്ട് വീണ്ടും കേരളത്തിലേക്ക് കയറിയിട്ട് വീണ്ടും തമിഴ്നാട്ടിൽ തന്നെയാണല്ലോ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ടത് അല്ലേ? കൃത്യസമയം 6:35. അതെ, 6:35. കറക്റ്റ് 3 മിനിറ്റ് മാത്രമേ ജോളാർപേട്ട ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നുള്ളൂ. അവിടുന്ന് ഇതേ വണ്ടി എടുത്തിരിക്കുകയാണ്. അടുത്ത സ്റ്റോപ്പ് സേലം അല്ലേ? അടുത്ത സ്റ്റോപ്പ് സേലാണ്. അപ്പോഴത്തേക്ക് നമുക്ക് ഫ്രഷ് ആവണം. എണീക്കുന്നതിന് മുന്നേ. അതെ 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 അതെ, ശരിക്കും ഇപ്പോൾ 6 മണി ആയതല്ലേ. എല്ലാവരും എഴുന്നേൽക്കുമ്പോൾ 8 മണിയൊക്കെ ആകും. തിരുവനന്തപുരം MGR ചെന്നൈ സെൻട്രൽ സൂപ്പർ ഫാസ്റ്റ്. ഇതിൻ്റെ അനൗൺസ്മെൻ്റ് ആണെന്ന് കേട്ടിന്, അതുകൊണ്ടാണ് കൃത്യമായിട്ട് പറയുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, അധികം ആരും എഴുന്നേക്കുന്നതിന് മുന്നേ തന്നെ ഫ്രഷ് ആവാം. അതിപ്പോൾ ആരും അധികം എഴുന്നേറ്റിട്ടൊന്നുമില്ല. രാവിലെ തന്നെ പല്ലേക്കാം. പിന്നെ അതന്നെ മനു നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. കാരണം എന്താ പറയുക, ഇല്ലെങ്കിൽ നമ്മളെ ഈ ടോയ്ലറ്റൊക്കെ പോകാൻ വേണ്ടി ക്യൂ നിൽക്കേണ്ടി വരും. അത് നിൽക്കേണ്ടി വരും. അതാണ് മെയിൻ പ്രശ്നം. വലിയ അവസ്ഥയാക്കാം. ഇവിടെ നിന്നുണ്ടല്ല സേലത്തേക്ക് ഒരു 20 കിലോമീറ്റർ ദൂരം ഉണ്ടാവും. വണ്ടി ഇപ്പോൾ നോ ഡിലേ, ഓൺ ടൈമാണ്. സൂര്യൻ തിരിച്ചു വന്നു. ആ മുമ്പിലൊക്കെ മൊത്തം മലനിരകളാണ് കേട്ടത്. റെയിൽവേ സ്റ്റേഷൻ വണ്ടി ഇന്നിപ്പോൾ വരുന്നത് കാണുന്നില്ല കേട്ടോ. കുറേ നേരമായി നോക്കുന്നു. സേലം ജംഗ്ഷനിൽ ഞങ്ങളുടെ വണ്ടി എത്തിയിരിക്കുകയാണ്. 8:07 ഓൺ ടൈമാണ്. ഞങ്ങളുടെ വണ്ടി ഡിലേ ഒന്നുമില്ല അല്ലേ? ഡിലേ ഒന്നുമില്ല. നമ്മുടെ കുറേ നാളായിട്ട് എന്താ പറയുക, ഈ ബ്രെഡ് ഓംപ്ലേറ്റ് അതുപോലെ ബ്രെഡ് കട്ട്ലെല്ലാം പ്രതീക്ഷിച്ചിരുന്നാണല്ലോ. ഇന്നുണ്ടല്ലോ നമ്മൾ ട്രെയിനിലുണ്ടല്ലോ ഇഡലി വട വരുന്നത്. എനിക്കൊന്നും മിക്കവാറും കാട്ട്പാടിയിൽ നിന്നോ ജോളാർപേട്ടയിൽ നിന്നോ കയറ്റിയതാവാൻ സാധ്യതയുണ്ട്. നമ്മുടെ വണ്ടിയിൽ ഇഡലി വട കയറ്റിയത് കാട്ട്പാടിയിൽ തന്നെ. അതിന് മുന്നിൽ വേറെ എവിടെ നിന്ന് കയറ്റാനൊന്നും ചാൻസ് ഇല്ല. ഞങ്ങൾ എന്തായാലും പാൻട്രിയിൽ നിന്ന് വാങ്ങുന്നില്ല, ഞങ്ങളുടെ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് വാങ്ങുന്നത്. എന്ത് പറഞ്ഞാലും നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ കേരള ആയാലും കർണാടക ആയാലും തമിഴ്നാടായാലും രാവിലത്തെ ആ ഒരു ഭക്ഷണം അടിപൊളി ടേസ്റ്റ്. നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാം. ഇവിടുന്ന് അല്ലല്ലേ, ഇതല്ലേ ഇവിടെ ഉണ്ട്. ഇതല്ലേ ഇതിലടാ, ഇത് ഇവിടെ ഇതല്ലേ? 2 ഇഡ്ഡലി വട, പൊങ്കൽ വട, ദോശ, പൂരി, ഇഡ്ഡലി വട, 2 ഇഡ്ഡലി വട അല്ലേ? ഇത് വിട്ടതിന് ശേഷം നമുക്ക് കഴിക്കാം കേട്ടാ. ഈ റോഡാണല്ലോ, കുറച്ച് പോകാനുണ്ടല്ലോ, 1 മണിക്കൂർ പോകാനുണ്ടോ. ഈ നമ്മുടെ കോച്ച് ഇവിടെ B1. നമ്മളെ കോച്ച് കാണാത്തവർക്കാണ്. B1 കോച്ചാണ്, 3rd AC ആണ്. നവി നേരത്തെ പറഞ്ഞാൽ 3 രാത്രിയിൽ ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇതിൻ്റെ തൊട്ടപ്പുറത്തുണ്ടല്ലോ മലയാളത്തിലാണ്. അത് നമുക്ക് അപ്പുറത്ത് പ്ലാറ്റ്ഫോം വരുന്ന സമയത്ത് എടുക്കാം. സേലത്തുനിന്ന്
വണ്ടി എടുത്തിരിക്കുകയാണ് സേലം ജംഗ്ഷൻ. അങ്ങനെ വാങ്ങിച്ച ഇഡലി വട കഴിക്കാന്ന് വിചാരിച്ചു. ഈ ഇഡലി വടക്ക് ഓർമ്മ ഉണ്ടല്ല, ഇവിടെ തന്നെ പൂരിയുണ്ട്, പൊങ്കലുണ്ട്, ദോശയുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ ഇഡലി വടയാണ് വാങ്ങിയത്. കുറച്ചുകൂടെ നല്ലത്. 3 ഇഡലി, 1 വട, സാമ്പാർ, ചട്നി. ഇതാണ് ഇതില് ഉള്ള സംഭവം. അതായത് നമ്മുടെ കട്രയെന്നൊക്കെ വാങ്ങിയ സമയത്ത് കട്രയിലൊക്കെ വാങ്ങിയ സമയത്ത് 2 ഇഡലി മാത്രമേ ഉണ്ടായിരുന്നു അല്ലേ? 2 ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ അത്യാവശ്യം ക്വാണ്ടിറ്റി. വേറെ കാര്യമുണ്ട്, അവിടുത്തെ ഇഡലിനെക്കാട്ടും ടേസ്റ്റ് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ തന്നെ. പറയാനുണ്ടോ ഇത്? അതിനൊന്നും പറയാനില്ല. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതാ ഈറോഡ് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് വണ്ടി എത്തിയിരിക്കുകയാണ്. അവിടെ ഒരു വണ്ടി നിർത്തിയിട്ടുണ്ടല്ലോ, ഏതോ ഒരു വണ്ടി. സ്റ്റേഷനിൽ ഇറങ്ങിയാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഈറോഡ് ജംഗ്ഷൻ. വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ് അത്. അത് വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ് മംഗലാപുരം ചെന്നൈ. ഈ റോഡിൽ 9:15 എത്തി 9:20 എടുക്കേണ്ട വണ്ടി ഇപ്പം 9:05 എത്തി. ഇവിടെ 9:05 എത്തി. ഇനി 15 മിനിറ്റ് വോൾട്ട് ഉണ്ടോ? അതെ, ബിഫോർ ടൈം ആണ് കേട്ടാ. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ വണ്ടി ഇപ്പോൾ തമിഴ്നാട്ടിലാണ് ഉള്ളത്. അതായത് തമിഴ്നാട്ടിലെ കന്യാകുമാരിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കന്യാകുമാരിയിലേക്ക് പോവുകയാണെങ്കിൽ കരൂര്, തിരുനെൽവേലി വഴി നേരെ കന്യാകുമാരിയിലോട്ട് പോവാം. അതൊരു 445 കിലോമീറ്ററേ പോകാനുള്ളൂ. നമ്മുടെ കട്ര, നമ്മുടെ തിരുനെൽവേലി, നവയുഗൊക്കെ പോകുന്നത് ഈ റൂട്ടാണ്. അതെ അതെ, കരൂർ റൂട്ട്. പക്ഷെ നമ്മളെ വണ്ടിയാണെങ്കിൽ കേരളം വഴിയാണല്ലോ വളഞ്ഞത്. 610 കിലോമീറ്റർ. പക്ഷെ അതുവഴി തന്നെ പോകണം. നമുക്ക് കേരളം വഴി തന്നെ പോകണം. നമുക്ക് തിരുനെൽവേലി വഴി പോകുന്നത്. നമുക്ക് നമ്മുടെ നാട്ടിലൂടെ അല്ലേ നമ്മളെ വണ്ടി പോകണ്ടല്ലേ? അതെ അതെ അതെ. അപ്പോൾ നമുക്ക് അതിലൂടെ തന്നെയാണ് പോകേണ്ടത്. അപ്പോൾ ഒരു മോഡൽ തന്നെ അല്ലേ നമ്മളെ അനൗൺസ്മെന്റ് അല്ലേ? ഞാൻ പറഞ്ഞില്ല, ഒരു മൂടൽ തന്നെ അല്ലേ നവീത? ഒരു മഴ മൂടല്, ഒരു തെളിച്ചും കിട്ടുന്നില്ല. ഇല്ല. ഇപ്പൊ നമ്മളെ വണ്ടി ഇവിടെ, ഇത് B2 ആണല്ലേ? ഓ, നമ്മുടെ അവിടെയാണ്. നല്ല അനൗൺസ്മെന്റ് അല്ലേ തമിഴ്? വെസ്റ്റ് കോസ്റ്റ് അതിവിരൈവ് വണ്ടി ഫ്രം മംഗളൂരു സെൻട്രൽ. ഇതാണ് നമ്മുടെ കൊച്ചി. ഇവിടെയാണ് മലയാളത്തില് ശ്രീ മാതാ വൈഷ്ണോ ദേവി കത്ര. കന്യാകുമാരി അല്ലേ? കുമരി ശ്രീമാതാ വൈഷ്ണോ ദേവി എല്ലാം തെറ്റാണ്. എനിക്കാണ് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വഴി നോക്കിയിട്ട് ആക്കിയതായിരിക്കാം. കത്ര എന്ന് പറയുന്നുണ്ട്, കട്ര എന്ന് പറയുന്നുണ്ടല്ലോ. അല്ല, ഇത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ആയിരിക്കും അല്ലേ? ഇതൊരു മലയാളി ആക്കി വെച്ചെന്നായിരിക്കൂലേ? വണ്ടി എൺ 16318 ശ്രീമാതാ വൈഷ്ണോ ദേവി കാത്രയിலிருந்து கன்னியாகுமரி வரை செல்லும் ஹிம்சாகர் விரைவு வண்டி வயா கோயம்புத்தூர் ஆல்காட் எர்ணாகுளம் प्लेटफॉर्म नंबर 2 வந்துள்ளது. यात्रीगण कृपया ध्यान दें, गाड़ी संख्या 1631 श्री माता वैष्णो देवी कात्रा से कन्याकुमारी तक जाने वाली हिमसागर एक्सप्रेस वया कोयम्बतूर आलघाट एर्नाकुलम प्लेटफॉर्म क्रमांक 2 पर खड़ी है. ഞങ്ങൾ അവിടുന്ന് നടന്നു. കുറേ ടൈം വണ്ടി നിർത്തുമല്ലേ ഇവിടെ, അതുകൊണ്ട് നമ്മളിതിൻ്റെ ലോക്കോൻ്റെ ഇവിടം വരെ നെക്സ്റ്റ് ഒന്ന് വരാമെന്ന് വിചാരിച്ചു. അവിടെ കട്ടറേന്ന് കണ്ട അതേ ലോക്കോ തന്നെയാണ് കേട്ടോ. ലോക്കോ മാറിയിട്ടൊന്നുമില്ല. നമ്മൾ അവിടെ നിന്ന് രാത്രിക്ക് അന്ന് ശരിക്കും കണ്ടിട്ടൊന്നുമില്ലല്ലോ. ഇവിടെ ഒന്നും നെയിം അധികമൊന്നുമില്ല കേട്ടോ. പോയാൽ പോരാ. നല്ല ശബ്ദമുണ്ട്, അതിൻ്റെ ഏറ്റവും മുന്നിൽ തന്നെ പോവാം. നമ്മുടെ ലോക്കോമോട്ടീവ് ഇതാണ്. നമ്മളെ കട്ര മുതൽ ഇവിടം വരെ നമ്മളെ നയിച്ച സാരഥി അല്ലേ? ആ, ഫോട്ടോ എടുത്തതേ. മൂന്ന് മിനിറ്റും കൂടി ഉണ്ട് വണ്ടി പോവാൻ. ഇതിൻ്റെ ജനറൽ ക്ലാസ് ആണ്.
ഇവിടെ ഈ ഒരു ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു ജനറൽ ക്ലാസ്. ചേട്ടാ ജനറലൊന്നും ഒരു തിരക്കും ഇല്ലടാ. ഇതാ ഒരു തിരക്കില്ല കേട്ടോ ജനറൽ. പക്ഷെ ജനറലിനെക്കാട്ടും തിരക്ക് വരുന്നത് എനിക്ക് തോന്നുന്നു സ്ലീപ്പറിലാണെന്ന് തോന്നല്ലേ. ഇത് ജനറൽ കഴിഞ്ഞാണ് പിന്നെ വരുന്നത് A2 ആണ്, സെക്കൻഡ് AC. A2, A1, പിന്നെ B6, B5, B4, B3, B2, B1 അങ്ങനെയാണ് പോകുന്നത്. തയ്യാറായി വേഗം. അതെ അതെ അതെ. ഇവിടെയും മലയാളം തന്നെയാണ്. കോയമ്പത്തൂർ എത്തിയിരിക്കുകയാണ്. കോയമ്പത്തൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ തൊട്ട് മുന്നിലാണുള്ളത്. മിക്കവാറും നമ്മുടെ വണ്ടി പോകുന്നത് 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് തന്നെ ആവാനാ ചാൻസ് കൂടുതലല്ലേ. അത് കേരളത്തിലേക്കുള്ള ഒട്ടുമിക്ക വണ്ടികളും വരുന്നത് ഒന്നിൽ തന്നെ ആണല്ലോ. അതെ അതെ, ഒന്നിലേക്ക് തന്നെ പോകുന്നത്. പ്ലാറ്റ്ഫോം നമ്പർ 1. ഇവിടെ നെയിം ബോർഡ് ഇല്ല അല്ലേ. ഇവിടെ നെയിം ബോർഡ് ഇല്ല. കോയമ്പത്തൂർ നാഗർകോവിൽ വണ്ടി. ഇതന്നെ നാഗർകോവിൽ കൊല്ലം പാസഞ്ചറായിട്ട് വരുന്ന വണ്ടി. രാവിലെ നാഗർകോവിലിൽ നിന്ന് വിട്ടിട്ട് ഒരു 10 മണിയാകുമ്പം കൊല്ലത്തെത്തുന്ന വണ്ടി. കോയമ്പത്തൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ വണ്ടി എവിടെയുണ്ട്? എവിടെയുണ്ടല്ലോ നമ്മളെ വണ്ടി ബിഫോർ ടൈം തന്നെ അല്ലേ. അതെ, ഇത് IRCTC റിട്ടയർ റൂമിലോട്ട്. അതായത് ഇത് ഈ മുകളിലോട്ടുള്ളത് ഡോർമെട്രി മാത്രമാണ് കേട്ടോ. നോൺ AC-യും AC-യും എല്ലാം ഡോർമെട്രീസ് ഒക്കെ ഉള്ളത്. റൂമൊക്കെ ആ ഒരു സൈഡിലാണ്, അതായത് ആ ഒരു ഭാഗത്താണ് റൂമൊക്കെ ഉള്ളത്. ഇവിടെ 11:17 എത്തിയിട്ട് 11:20 എടുക്കേണ്ട വണ്ടി 11:04 എത്തി. തമിഴ്നാട്ടിലെ ലാസ്റ്റ് സ്റ്റേഷൻ കോടന്നൂർ സ്റ്റോപ്പിലല്ലോ ഈ വണ്ടിയുടെ സ്റ്റേഷൻ, ഈ വണ്ടിയുടെ അവസാനത്തെ സ്റ്റേഷൻ. ഇനിയിപ്പോൾ ഞങ്ങൾ കേരളത്തിലേക്ക് കയറാൻ പോവുകയാണ്. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ, അടുത്ത റെയിൽവേ സ്റ്റേഷൻ. ഇനിയിപ്പോൾ ഇവിടുന്ന് കടമ്പ സ്റ്റാൻഡ്, ഗാന്ധിപുരത്തേക്കൊക്കെ പോകുന്ന ഒരുപാട് പോകാറുണ്ട്. ഇവിടെ ഒരു മെമു കിടപ്പുണ്ടല്ലോ. പാലക്കാട് മെമു ആയിട്ടും ആയിരിക്കും അല്ലേ, അല്ലെങ്കിൽ ഈ റോഡല്ലായിരിക്കും അല്ലേ. ഏതെങ്കിലും ആയിരിക്കാം, അത് നോക്കേണ്ട കാര്യമില്ലല്ലോ. പോയേക്കാം. ഇവിടെ ഒരു ഈ റോഡിൻ്റെ WP4 ഉണ്ട്. കോയമ്പത്തൂർ ജംഗ്ഷൻ. ഇനി കുറച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ പശ്ചിമഘട്ട മലനിരകളൊക്കെ കാണാം. അത് എട്ടിമടയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. കുറച്ച് പോകാനുണ്ട്. വാളയാറ്, കഞ്ചിക്കോട് ഒക്കെ കാണാം. ഇവിടെ ഇപ്പം നേരത്തെ എത്തിയ വണ്ടി ഇതാ ഇവിടെ കിടക്കുക. നമ്മൾ ഈ മലേനെ നോക്കിക്കൊണ്ട് കുറേ നേരമായി നിൽക്കാൻ തുടങ്ങിയിട്ട്. എട്ടിമടൈ എത്താനായി തോന്നല്ലേ, എത്തിയില്ല. എട്ടിമടൈ സ്റ്റേഷൻ എത്തിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ എത്തിയ വണ്ടി വെറുതെ ഈ ആനയൊക്കെ വരുന്ന സ്ഥലം ഈ ഒരു ഏരിയ അല്ലേ. ഏറ്റുമടൈ, ആ വാളയാറ്, മധുക്കര റീജിയനിലാണ് ആനയും. മാത്രല്ല ഇപ്പം നമ്മൾ ഏകദേശം ഇവിടെ നിർത്തിയിട്ട് തന്നെ ഏകദേശം 1/2 മണിക്കൂറിനടുത്തായി. എടുക്കുമായിരിക്കും, നോക്കാം. അവിടുന്ന് വണ്ടി എടുത്തിരിക്കുകയാണ്. എട്ടിമടൈ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞു. അടുത്തത് വാളയാർ. വാളയാറിനെ ലക്ഷ്യമാക്കി ഞങ്ങളുടെ വണ്ടി ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് എവിടെയോ വെൽക്കം ടു കേരള എന്നുള്ളൊരു ബോർഡ് കാണാൻ പറ്റുമല്ലേ. അത് വാളയാറെത്തുന്നതിന് മുന്നെയാണ്, പക്ഷെ അത് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ കഴിയുമെന്ന് പറയില്ല. ആ ഒരു സമയത്ത് നമ്മൾ ക്യാമറ ഓൺ ആക്കുക അല്ലേ. അതെ, ആ ഒരു നമ്മൾ ഇങ്ങോട്ട് വരുന്ന പാലക്കാട് നിന്ന് ഇങ്ങോട്ട് വരുന്ന ലൈൻ ഇത് അതിലേ കൂടെ അങ്ങനെയാണ് പോകുന്നത്. രണ്ട് വഴിക്കാണ് പോകുന്നത് കേട്ടോ. വെൽക്കം ടു കേരള. അപ്പോൾ ഞങ്ങൾ കേരളത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വെൽക്കം ടു കേരള. കേരളത്തിലത്തെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനായ വാളയാർ. മറ്റേ ലൈൻ ഇതാ അതിലൂടെയാണ് പോകുന്നത്.
ഇത് കണ്ണൂർ കോയമ്പത്തൂർ എക്സ്പ്രസ്. കണ്ണൂർ കോയമ്പത്തൂർ. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നമ്മുടെ വണ്ടി എത്തി. നമ്മുടെ വണ്ടി ഉണ്ടല്ലോ, നേരത്തെ ഓൺ ടൈമായിട്ട് ഓടിയിരിക്കുന്ന വണ്ടി അരമണിക്കൂർ ഇപ്പോൾ ഡിലേ ആയിട്ട് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തി അല്ലേ. ഇവിടെ 3 മിനിറ്റ് മാത്രമാണ് പോയത്. നമ്മൾ കുറേ ദീർഘമായ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് കേരളത്തിലേക്ക് തിരിച്ചത്. നമ്മൾ കേരളത്തിലേക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരള എക്സ്പ്രസ്സിൽ ഇവിടുന്നാണ് അവസാനമായിട്ട് നമ്മൾ പോയത്. കേരളം അതെ തിരിച്ചു വന്നപ്പോൾ സന്തോഷം, വേറെന്ത് പറയാൻ. അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് പോകുമ്പോൾ നമുക്കൊരു വിഷമം. ഒന്നാമെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിനെ വെച്ചാൽ നമ്മളെല്ലാ രീതിയിലുള്ള ഫുഡ് കഴിക്കാറുണ്ടെങ്കിലും കേരളത്തിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് അവിടെ കിട്ടില്ലല്ലോ. അത് പിന്നെ പറയാനുണ്ട്. നമ്മളെ വീട്ടിലേക്ക് അമ്മയിലാക്കി തരുന്ന ഫുഡായാലും അതിലുപരി നമ്മുടെ കേരളത്തിലേക്ക് പല ഹോട്ടലിൽ നല്ല നല്ല ഫുഡ് അതൊന്നും മറ്റു സ്ഥലത്ത് പോയാലൊന്നും കിട്ടില്ല. നമ്മുടെ മീൻകറി ഊണൊക്കെ മീൻകറി ഊണ്. നമ്മളിപ്പം ഉച്ചയ്ക്ക് ഇന്ന് വേറെ ഫുഡൊന്നും കഴിക്കുന്നൊന്നുമില്ല. നമുക്ക് വല്ല സമൂസയായിരിക്കും കഴിക്കാമല്ലോ ഉച്ചയ്ക്ക്. കുറച്ച് കഴിഞ്ഞിട്ട് ഒരു വൈകുന്നേരം ആകുമ്പോൾ എന്തൊക്കെ വാങ്ങിച്ച് കഴിക്കാം. കാരണം രാവിലെ കഴിച്ചല്ലോ. ഉച്ചയ്ക്ക് ലൈറ്റായിട്ട് ഫ്രൂട്ട്സ് എന്തൊക്കെ വാങ്ങിച്ച് കഴിക്കാം. 3 മിനിറ്റ് മാത്രമല്ല ഹോൾട്ടുള്ളൂ. കയറിയേക്കാം അല്ലേ. പാലക്കാട് നിന്ന് വണ്ടി എടുത്തിരിക്കുകയാണ്. പാലക്കാട് ജംഗ്ഷൻ വരാൻ കാരണം ഉണ്ടല്ലോ, പാലക്കാട് നിന്ന് വേറൊരു റൂട്ടും കൂടെ പോകുന്നുണ്ട്. പാലക്കാട് ടൗൺ പൊള്ളാച്ചി. അതുകൊണ്ടാണ് ഇത് ജംഗ്ഷൻ വരാൻ കാരണം. ഇതാണ് പാലക്കാട് ടൗൺ പൊള്ളാച്ചി റൂട്ട്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാ കൊച്ചുവേളി ലോകമാന്യത്തിലെ ഗരീബ് രഥ്. കേരളത്തിലെ ബിസിയസ്റ്റായ റെയിൽവേ സ്റ്റേഷനുകളിലൊന്നായ തൃശ്ശൂർ പേരൂർ, അതായത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അവിടെ തൃശ്ശൂർ പേരൂർ എന്നാണ് എഴുതിയിട്ടുള്ളത്. ശരിക്കും തൃശ്ശൂരിനെ കാട്ടി നല്ല രസം പറയാൻ തൃശ്ശൂർ പേരൂർ തന്നെയാണ് അല്ലേ. അതെ. ഇവിടെ 3 മിനിറ്റല്ലേ ഹോൾട്ട് ഉള്ളത്. അതെ. അപ്പോൾ എന്താ പറയുക, വണ്ടി ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് മാത്രമാണ് ഡിലേ ഉള്ളത്. തിരുവനന്തപുരം കന്യാകുമാരി എത്തുമ്പോഴത്തേക്കും ഓടിപ്പിടിക്കുന്നത് വിശ്വസിക്കാം. കാരണം തിരുവനന്തപുരം ടു പേട്ട 1 മണിക്കൂർ ടൈം കാണിക്കുന്നത്. അതങ്ങനെ തന്നെയാണല്ലോ. 3 കിലോമീറ്റർ 4 കിലോമീറ്റർ പോകാൻ വേണ്ടിയിട്ട് ഒരുപാട്. അപ്പോൾ നേരത്തെ കണ്ടത് ഗരീബ് രഥമാണ്. പെട്ടെന്ന് അടിച്ച് വിട്ട് ഡിപ്പാർട്ട് ചെയ്ത് വരുന്നതേ ഉണ്ടായിട്ടോ. അതുകൊണ്ട് വലിയ സ്പീഡ് ഉണ്ടായിട്ടാ. ഇവിടെ നിന്ന് എന്തെങ്കിലും സമൂസ ആയിട്ട് വാങ്ങിക്കേണ്ടത് ഇവിടെ ഒന്നും ഇല്ലടാ. ബിരിയാണി മാത്രമേ ഇല്ല അല്ലേ. ഇനിയിപ്പോൾ ആലുവ എത്തി നോക്കാം അല്ലേ. ആലുവ എറണാകുളം ടൗൺ എത്തുമ്പോൾ നോക്കാം. കാരണം ആ സമയത്ത് വൈകുന്നേരമാണല്ലോ. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട്. മൊത്തം സോളാർ പാനലുകളാണ് ഈ കാണുന്നത് കേട്ടോ. അവിടെ ഫ്ലൈറ്റ് ഉണ്ട്. ഒരു ഫ്ലൈറ്റ് നേരെ കാണാം. ഇപ്പം ലാൻഡിങ് ഒന്നും ഇല്ല, കാണുന്നൊന്നുമില്ല. വേറെ ഫ്ലൈറ്റ് ഒന്നും വരുന്നൊന്നും കാണുന്നൊന്നുമില്ല. ഇവിടെ നിർത്തിയതല്ലാതെ വേറെ ഒന്നുമില്ല. കൊച്ചി എത്തി മോനെ, കൊച്ചി എത്തി. എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷൻ എത്താനായി. നമ്മളിപ്രാവശ്യം എറണാകുളം ജംഗ്ഷനിൽ പോകില്ല അല്ലേ. ഇല്ല. ഇത് കോട്ടയം വഴിയാണല്ലോ. ഈ ചേട്ടനും നമ്മളും ഒരേപോലെയാണല്ലോ പോകുന്നത്. കുറേ നേരമായി. എറണാകുളം ടൗൺ അല്ലെങ്കിൽ എറണാകുളം നോർത്ത്. എറണാകുളം
ടൗൺ റെയിൽവേ സ്റ്റേഷനിലെത്തി. എല്ലാവരും ജനറലിലേക്കൊക്കെ ഓടുക, സ്ലീപ്പറിലേക്ക് ഓടുകയെന്നാണ് തോന്നുന്നത്. ഇത് എല്ലാവരും ഓടുന്നുണ്ട് അങ്ങോട്ട്. 5 മിനിറ്റ് ഹോൾട്ട് ഉണ്ട്. എന്നാലും പിന്നെ നവി എന്നെ കഴിക്കാൻ വാങ്ങിക്കണ്ടേ? ഇവിടെ തന്നെ ഒരു കടയുണ്ടല്ലോ. എറണാകുളത്ത് ജംഗ്ഷനിൽ പോകാത്തതുകൊണ്ട് പിന്നെ അറിയില്ല. മേടിച്ചോ? എന്നാ മേടിച്ചോ? സമൂസ മേടിച്ചോ? എത്രണ്ണം? 4 സമൂസ. സമൂസ കഴിച്ചോ? നല്ല വാങ്ങിച്ചില്ലേ? ടേസ്റ്റ് എങ്ങനെയുണ്ട്? 4 വാങ്ങിയിട്ടുണ്ടായി. 2 വാങ്ങി, 2 എനിക്ക്. നല്ല ടൈറ്റ് ഉണ്ടല്ലേ കട്ടിട്ട്. നോർത്ത് ഇന്ത്യ പോയ സമയത്ത് പല വീടിനും കാണിച്ചില്ല. നമ്മൾ കുറെ സമൂസ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഇങ്ങനത്തെ സമൂസ അല്ലല്ലോ, നല്ല ഹാർഡായിട്ടുണ്ടല്ലേ. അത് നമ്മുടെ കേരളവും തമിഴ്നാട്ടിലെ സമൂസ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ഈ എറണാകുളം ടൗൺ കഴിഞ്ഞവിടെ ഉണ്ടല്ലോ വലിയ കർവാണല്ലോ, വളഞ്ഞാ പോകുന്നത്. ഇപ്പോൾ ഒരു വണ്ടി വരും. ഇതാ തിരുവനന്തപുരം, ന്യൂഡൽഹി, കേരള. കേരള എക്സ്പ്രസ് നല്ല സമയത്ത് തന്നെ കണ്ടു. ഇവിടുന്ന് ഇനി കൊല്ലം ഭാഗത്തേക്കൊക്കെ കയറാൻ ഒരുപാട് ആൾക്കാരുണ്ട് ജനറൽ. വൈകുന്നേരമാണല്ലോ അല്ലേ? ഈ കോളേജായാലും സ്കൂളായാലും ഓഫീസ് ടൈമിലൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി ടൈമാണല്ലോ. ഇവിടെ കോട്ടയത്ത് 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് ഞങ്ങളുടെ വണ്ടി വന്നത്. ഇവിടെ ട്രെയിൻ നിർത്തിയ അവിടെ ഉണ്ടല്ലോ, എല്ലാവരും അങ്ങോട്ടേക്ക് ഓടുന്നുണ്ടായി. കാരണം ഇവിടെ 3 മിനിറ്റ് മാത്രമേ ഹോൾട്ട് ഉള്ളൂ. ജനറലിന് വേണ്ടിയിട്ട് എല്ലാവരും അങ്ങോട്ട് ഓടുന്നത്. പക്ഷേ ഇവിടെയല്ല, അടുത്ത് ഇവിടെയല്ലേ? പക്ഷെ എല്ലാവരും പോയതാണ്. ആ കൺഫ്യൂഷന് പോകുന്നതാണല്ലോ. ഈ കോട്ടയത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇന്ത്യയിലെ ഏറ്റവും ഇപ്പം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഹിമസാഗർ 3ാമത്തെ, അതായത് ലോങ്ങസ്റ്റ് ഓടുന്ന 3ാമത്തെ ട്രെയിൻ ആണല്ലോ. അതും കോട്ടയം വഴിയാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം സിൽച്ചർ അർണോയാണ് 2ാമത്തെ ലോങ്ങസ്റ്റ് ഓടുന്ന 2ാമത്തെ ട്രെയിൻ, അതും കോട്ടയം. പിന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരത്തിൽ ഓടുന്ന വിവേക എക്സ്പ്രസ്, അതും കോട്ടയം. എന്ന് വെച്ച് ആലപ്പുഴയെ അങ്ങനെ കുറവാക്കണ്ട കേട്ടോ. നമ്മുടെ കേരള രാജധാനി ആലപ്പുഴ വഴിയാണ്. അതെ, ചണ്ഡീഗഡ് സമ്പർക്രാന്തി ആലപ്പുഴ വഴിയാണ്. അമൃത്സർ വണ്ടി ആലപ്പുഴ വഴിയാണ്. അങ്ങനെ ഒന്നിന് കിട്ടുമ്പോൾ മറ്റൊന്നിന് മറ്റേതായിട്ടുണ്ടല്ലോ. ഞാനത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അത്രേ ഉള്ളൂ. കായംകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഇതാ ഞങ്ങളുടെ വണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. കായംകുളം ജംഗ്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇത് ജംഗ്ഷൻ വരാനുള്ള കാരണം ഇവിടെ അറിയാമല്ലോ, ഇവിടുന്ന് 2 റൂട്ടുണ്ട്. ഒന്ന് ഞങ്ങൾ വന്ന കോട്ടയം റൂട്ട്, മറ്റൊന്ന് ആലപ്പുഴ റൂട്ട്. അതുകൊണ്ടാണ് ഇവിടെ ജംഗ്ഷൻ വരാനുള്ള കാരണം. ഇനിയിപ്പോൾ അടുത്ത സ്റ്റോപ്പ് വരുന്നത് നമ്മുടെ വണ്ടിയുടെ കൊല്ലത്താണ്. ഒരു 40 മിനിറ്റിനുള്ളിൽ എത്തിയായിരിക്കും. കാരണം വണ്ടി ഇപ്പം വലിയ ഡിലേ ഒന്നുമില്ല കേട്ടോ, നല്ല ചെറിയ ഡിലേ ഉണ്ട്. ഇവിടെ ഏതൊരു വണ്ടി വരുന്നുണ്ട്, WP7 ആണ് ലോക്കോമോട്ടീവ്. ഏത് വണ്ടി ഇത്? ലോക്കോമോട്ടീവിനൊക്കെ ഭയങ്കര ആഡാണല്ലോ. ഈറോഡ് ലോക്കോമോട്ടീവ്, ഈറോഡ്. ഷാലിമാർ എക്സ്പ്രസ്. ഇത് ഹൗറ ഷാലിമാറിന്, അതായത് കൊൽക്കത്തയിൽ നിന്ന് വരുന്ന വണ്ടി ഇത്. ഇതിലൊക്കെ ജനറലൊക്കെ നല്ല തിരക്കാണ്. അയ്യോ, ഇതിൻ്റെ സ്ലീപ്പറിൽ അധികം തിരക്കില്ല. ഓൾറെഡി ഉണ്ടായിട്ടുണ്ടാവും നേരത്തെ.
വെസ്റ്റ് ബംഗാളിൽ നിന്ന് വരുന്ന വണ്ടി. ഇത് ആലപ്പുഴ വഴിയെ വരുന്ന വണ്ടിയാണ്. ഇത് ആ വഴി വരുമ്പോൾ ഞാൻ കണ്ടായിരുന്നു, അവിടെ സിഗ്നൽ ഇട്ടിട്ട് ഇത് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇത് SRന്റെ വണ്ടിയാണല്ലേ ഈ ഷാലിമാർ വണ്ടി? അതിപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. തിരുവനന്തപുരം ഡിവിഷൻ്റെ വണ്ടി തന്നെ ഇതിപ്പോൾ. കൊല്ലം ജംഗ്ഷൻ എത്തിയിരിക്കുകയാണ്. ഇരുട്ടായിട്ടാ കൊല്ലം ജംഗ്ഷൻ. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം തന്നെ ഇത്. നമുക്ക് ഇവിടുന്ന് കഴിക്കേണ്ട ഭക്ഷണമാണല്ലോ വാങ്ങിക്കാം. ചൂടുണ്ട് കേട്ടോ ഇത്. 4 മണിക്ക് എടുത്തോളാം. 2 ചിക്കൻ ബിരിയാണി 100 രൂപയുടെ. കൊല്ലം ജംഗ്ഷൻ 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് വണ്ടി എത്തിയത്. അവിടെ തന്നെ പെട്ടെന്ന് പോയി 2 ബിരിയാണിയും കൂടെ വാങ്ങിച്ചു. 100 രൂപയായിരുന്നു. 100 രൂപയാണ് ഈ കൊല്ലം. കൊല്ലത്ത് ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയിട്ടുണ്ടായില്ല. അപ്പൊ അതിന് തിരുവനന്തപുരത്ത് എത്തുമ്പോൾ 8:45 അതെ. പിന്നെ ഈ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ഒരു പ്രത്യേകതയുണ്ട്. വേൾഡിലെ തന്നെ ലോങ്ങസ്റ്റ് ആയിട്ടുള്ള, അതായത് നീളത്തിലുള്ള 3ാമത്തെ വലിയ റെയിൽവേ സ്റ്റേഷനാണ്. അത് ഈ 3ഉം ഇന്ത്യയിൽ തന്നെയാണ്. ഗോരഖ്പൂരൊക്കെ വരുന്നുണ്ടല്ലോ. അതെ. അപ്പൊ നമുക്കിനിയിപ്പോൾ ഇത് അകത്തുകൊണ്ട് വെക്കാം അല്ലേ? അപ്പം 7 മണി കഴിഞ്ഞ് വാങ്ങിച്ച ഒരു ബിരിയാണി കഴിച്ചേക്കാം. ആ റൈസ് കണ്ടാലും അറിയാം കേരള ടൈപ്പ് അല്ലേ? തീർച്ചയായും. ഒരു മാങ്ങ അച്ചാറുണ്ട്. ഒരു പീസ് ഉണ്ടല്ലോ, കാരണം 100 രൂപയുടെ ബിരിയാണി അല്ലേ. പീസ് ചെറിയ മസാല ഉണ്ട് കേട്ടോ. മസാല ഉണ്ട്, ഇതാ ചെറിയ രീതിയിലുള്ള മസാലയുണ്ട്. സമയം 7 മണിയായല്ലോ, പിന്നെ ഭക്ഷണം കഴിച്ചേക്കാം. ഇത് കഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ട്രിവാൻഡ്രത്തെത്തും. 1 മണിക്കൂറിലും വേണം ഭക്ഷണം കഴിക്കാൻ. അങ്ങനെയല്ല, ഒരു ഏകദേശം കണക്ക് പറഞ്ഞത്. അല്ല, അടുത്ത സ്റ്റോപ്പിന് തിരുവനന്തപുരം പേട്ടുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചു. നല്ല ഭക്ഷണം തന്നെയായിരുന്നു. ഇല്ല, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? അതെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും ദിവസം 2 ദിവസമായിട്ട് 3 ദിവസമായിട്ട് നമ്മൾ വേറെ സംസ്ഥാനത്തെ രീതിയിലുള്ള ബിരിയാണിയാണല്ലേ കഴിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ എത്തിയ സമയത്ത് കുഴപ്പമില്ല, നല്ല രീതിയിൽ ഭക്ഷണമായിരുന്നു. നമ്മളുണ്ടല്ലോ 8:25-നാണ് തിരുവനന്തപുരം സെൻട്രലിൽ എത്തേണ്ടത്. നമ്മൾ തിരുവനന്തപുരം പേട്ടയ്ക്ക് കഴിഞ്ഞ് കൃത്യമായ ഓൺ ടൈമിൽ തന്നെ നമ്മുടെ ഇവിടെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് ഇനി 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ട്രിവാൻഡ്രം സെൻട്രൽ അങ്ങ് അവിടെ തന്നെ 1 കിലോമീറ്ററേ പോകണല്ലോ. ഇവിടെ കറക്റ്റ് ഈ ഒരു ഔട്ടറിൽ 8:25 എത്തി. ഇപ്പോൾ സമയം 8:44. 45 എടുത്തു. അതായത് 20 മിനിറ്റായി ഇവിടെ തന്നെ വന്നത്. ഈ ഔട്ടറിൽ ഇങ്ങനെ ചുമ്മാ കൊണ്ടിടുക. ഇതൊന്നും അവിടെ വല്ല ക്ലിയറൻസ് ആയിട്ട് ഉണ്ടാകാൻ ആയിരിക്കും അല്ലേ? ആയിരിക്കും. തിരുവനന്തപുരത്തൊക്കെ വരുമ്പോൾ എപ്പോഴും ഇങ്ങനെ തന്നെ ആണല്ലോ. ഇങ്ങനെ തന്നെ എപ്പോഴും ഉണ്ടാവുക. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇതാ ഹിംസാഗർ എക്സ്പ്രസ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം സെൻട്രൽ. ഇത് 3-ാം നമ്പർ പ്ലാറ്റ്ഫോമാണ്. വണ്ടി പൊതുവെ 1-ലല്ലേ വരാറല്ലേ? കന്യാകുമാരി വണ്ടി പൊതുവെ 1-ലാ വരാറ്. ഇന്ന് 3-ല് വന്നു. ഏതോ ഒരു വണ്ടി ഉണ്ട് തോന്നുന്നു. വെറുതെ അല്ല, ഞങ്ങള് കായംകുളത്ത് നിന്ന് കണ്ട ഷാലിമാർ എക്സ്പ്രസ് ഇല്ലേ, അതാ 1-ല് വന്ന് നിർത്തിയിട്ടുള്ളത് കേട്ടാ. അപ്പം അതുകൊണ്ടാണ് നമ്മളെ വണ്ടി 1-ല് പോവാതെ 3-ലോട്ട് പോയത്. ഇനിയിപ്പോൾ ഇവിടെ അത്യാവശ്യമല്ല ഏറെക്കുറെ ആൾക്കാരെല്ലാം ഇറങ്ങിയിട്ടുണ്ടാവും. എന്താ പറയുക, നമ്മുടെ കേരളത്തിന്റെ ക്യാപിറ്റലാണ് തിരുവനന്തപുരം. ഇനി ഇവിടുന്ന് ഒരു 85 കിലോമീറ്റർ മാത്രമേ 2 മണിക്കൂർ എടുക്കും. ഇനി കുഴുത്തുറ നാഗർകോവിൽ ജംഗ്ഷൻ മാത്രമേ സ്റ്റോപ്പുള്ളൂ. 10:40 ആകുമ്പോൾ നമ്മളെവിടെ എത്തും? കന്യാകുമാരി എത്തും. അല്ല, ഇവര് വണ്ടി പിടിച്ചിട്ടുകയാണെങ്കിൽ ലേറ്റ് ആവും. 11:15 ആവും. അത് ശരിയാണ്. തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി എടുത്തിരിക്കുകയാണ്. ഇതിപ്പോൾ ഇത് 4, അത് 5 പ്ലാറ്റ്ഫോമാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ട്രിവാൻഡ്രം മാംഗ്ലൂർ എക്സ്പ്രസ് ഒക്കെ പോയി.
അപ്പോൾ ഇനിയിപ്പോൾ മംഗലാപുരം ഭാഗത്തേക്കുള്ള ലാസ്റ്റ് വണ്ടിയായിരുന്നു അതല്ലേ? അത് പോയി. ഇനിയിപ്പോ ഇപ്പോഴേ വണ്ടിയില്ലാന്ന് എനിക്കൊന്ന് ഗുരുവായൂർ വണ്ടി അല്ലേ, ചെന്നൈ എക്മോർന്ന് ഗുരുവായൂർ പോകുന്ന വണ്ടിയല്ലോ. അതുകൊണ്ട് തന്നെ അതുവരെ ഇപ്പം സ്റ്റേഷൻ അത്യാവശ്യം ആൾക്കാരൊന്നും ഇല്ല. പിന്നെ ട്രിവാൻഡ്രം കാലിയായി തന്നെ പറയാലോ, ആരും ഇല്ല സ്റ്റേഷൻ, ആരുമില്ല സ്റ്റേഷനില്ല. പിന്നെ നമ്മുടെ വണ്ടി വീക്കിലി വണ്ടിയാണല്ലോ. അതെ അതെ. അങ്ങനെ തിരുവനന്തപുരം സെൻട്രലും കഴിഞ്ഞ് ഇനി വീണ്ടും നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറുവാണ്. ഇനിയിപ്പോൾ നെയ്യാറ്റിക്കരയൊന്നും സ്റ്റോപ്പില്ല, കുഴിത്തുറ മാത്രമേ സ്റ്റോപ്പുള്ളൂ. ഇനി നമ്മുടെ ഹിമസാഗർ എക്സ്പ്രസ് കവർ ചെയ്യുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെ നമ്മളെ ട്രെയിൻ കടന്നു പോകുന്നതെന്ന് പറയാം. നമ്മുടെ ജമ്മു കാശ്മീരിലെ ശ്രീമാതാ വൈഷ്ണോദേവി കട്രയിൽ നിന്ന് തമിഴ്നാട്ടിലെ കന്യാകുമാരിയിലേക്കാണ് യാത്ര ചെയ്യുന്നത്. ജമ്മു കാശ്മീർ, പഞ്ചാബ്. അതിനിടയിൽ ഞാൻ ഒന്നാമത്തെ പാട്ടിൽ പറയണ്ടായി, ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഫോണിൽ മെസ്സേജ് വരേണ്ടായി, വെൽക്കം ടു ഹിമാചൽ പ്രദേശിൽ നിന്ന്. ഒഫീഷ്യലി ഹിമാചൽ പ്രദേശിലെ കൂടെ അങ്ങനെയൊന്നും ഒരു റൂട്ട് കടന്നു പോകുന്നില്ല. കാരണം ഞങ്ങൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ധോലാപൂർ ചൗക്ക്, അതാണ് ഏക ഒരു ബ്രോഡ് ഗേജ് പാത ഹിമാചൽ പ്രദേശിലേക്ക്. അപ്പം ഇവിടെ ചെറുതായിട്ടൊന്ന് ബോർഡറിലേക്ക് കയറുന്നുണ്ട്. പക്ഷേ ഒഫീഷ്യലി ഹിമാചൽ പ്രദേശിലേക്ക് ഹിമസാഗർ എക്സ്പ്രസ് കയറുന്നതായിട്ട് എവിടെയും പറയുന്നില്ല. പക്ഷേ നമ്മളതിങ്ങനെ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ തരുന്ന മാത്രം. പക്ഷെ അത് കൂട്ടണ്ട. പിന്നെ വരുന്നത് ഏതാ? ഹരിയാന, ഡൽഹി, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, നമ്മുടെ കേരളം. ഫൈനൽ ലാസ്റ്റ് വീണ്ടും തമിഴ്നാട് കയറുന്നുണ്ട്. ഇത്രയും സംസ്ഥാനങ്ങളാണ് നമ്മുടെ ഹിമസാഗർ എക്സ്പ്രസ് കടന്നു പോകുന്നത്. ഞാനുണ്ടല്ലോ ഡ്രസ്സൊക്കെ ഇതൊക്കെ എടുത്തിട്ടു. കാരണം ഞങ്ങൾ നമ്മുടെ ബെഡ്ഷീറ്റും അതുപോലെ തന്നെ കൊടുത്തു എല്ലാം അവര് നമ്മുടെ അറ്റൻഡേഴ്സ് ഒക്കെ അതൊക്കെ അപ്പോൾ അതില്ലാതെ ഭയങ്കര തണുപ്പ്, നല്ല കൂളുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഹിമസാഗർ എക്സ്പ്രസിൻ്റെ കോച്ചുകളും അതുപോലെ അതിൻ്റെ പ്രൈസും പറയാം. മെയിനായിട്ട് നിങ്ങൾക്ക് അറിയേണ്ടതാണല്ലോ, ഈ ഹിമസാഗർ എക്സ്പ്രസിൻ്റെ ജനറൽ ക്ലാസ് മുതൽ തുടങ്ങാം. 2 ജനറൽ ക്ലാസ്സാണ് ഹിമസാഗർ എക്സ്പ്രസിനുള്ളത്. അതിന് ശ്രീമാതാ വൈഷ്ണോദേവി കട്ര മുതൽ കന്യാകുമാരി വരെയുള്ള ഫെയർ പറഞ്ഞാൽ 665 രൂപയാണ് ഒരാൾക്കാവുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ സ്ലീപ്പറിലോട്ട് വരാം. 6 സ്ലീപ്പർ ക്ലാസ്സാണ് ഹിമസാഗർ എക്സ്പ്രസിനുള്ളത്. ആ 6 സ്ലീപ്പർ ക്ലാസ്സിന് കട്രയിൽ നിന്ന് കന്യാകുമാരി വരെ ഒരാൾക്ക് 1080 രൂപയാവുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തേർഡ് AC പോവാം. B6 വരെ, അതായത് 6 തേർഡ് AC. തേർഡ് ACക്ക് ഒരാൾക്കാവുന്നത് 2785 രൂപ. ഇനി സെക്കൻഡ് AC വരാം. 2 സെക്കൻഡ് AC ആണ്, A1 A2. സെക്കൻഡ് ACക്ക് ഒരാൾക്ക് വരുന്നത് 4130 രൂപയാണ് വരുന്നത്. ഇതിലുപരി തത്കാൽ ഫെയർ വരുവാണെങ്കിൽ ACക്ക് 400 രൂപ എക്സ്ട്രാ ഉണ്ടാവും. അതുപോലെ തന്നെ സ്ലീപ്പറായ 200 രൂപയുണ്ടാവും. പിന്നെ ജനറൽ പിന്നെ തത്കാലം ഒന്നും റിസർവേഷൻ ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അതിൻ്റെ ഫെയറിൽ ഒരു വ്യത്യാസം ഉണ്ടാവില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ ടിക്കറ്റ് പ്രൈസ് വരുന്നത്. പരമാവധി നിങ്ങൾ നേരത്തെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കുക. കാരണം വെയിറ്റ് ലിസ്റ്റൊക്കെ ഈ വണ്ടിക്ക് ഭയങ്കര വെയിറ്റ് ലിസ്റ്റ് വരുന്നുണ്ട്. നമ്മളെ അടുത്തത് വെയിറ്റ് ലിസ്റ്റ് ടിക്കറ്റ് ആണല്ലോ അല്ലേ. ചില സമയങ്ങളിൽ ഇതിൽ ടിക്കറ്റ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്, ചില സമയത്ത് ഹെവി വെയിറ്റ് ലിസ്റ്റ് ആയിരിക്കും. അതങ്ങനെയാണ്. കാരണം കട്രയിലത്തെ നമ്മുടെ ടെമ്പിളിലത്തെ സീസൺ പോലെ ആയിരിക്കും, അവിടുത്തെ തിരക്ക് പോലെ ആയിരിക്കും ഇതിലത്തെ അവൈലബിലിറ്റി ഒക്കെ. അത് കന്യാകുമാരി കട്രയിലൊക്കെ ആയാലും അതുപോലെ തന്നെ തിരിച്ചിങ്ങോട്ടേക്കായാലും അങ്ങനെ തന്നെ. നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഞങ്ങളെ വണ്ടിക്ക് 5 മിനിറ്റ് ഹോൾട്ട് ഉണ്ട്. ഇവിടെ എത്തിയിരിക്കുകയാണിത് നമ്മുടെ വണ്ടിയുടെ അനൗൺസ്മെന്റ്. 1-ാം നമ്പർ പ്ലാറ്റ്ഫോം. വണ്ടിയിലൊന്നും ആരുമില്ല അല്ലേ നവി? നമ്മളെ കുറച്ച് ഉള്ളിലേക്ക് പോകാം. ഇവിടെ ലേറ്റിംഗ് ഇല്ല. ഇവിടെ ലേറ്റിംഗ് ഇല്ല, അതൊരു വലിയൊരു പ്രശ്നമാണ്. നമ്മളെ വണ്ടിക്കുണ്ടല്ലോ വൈഷ്ണോദേവി കട്രയും അതുപോലെ തന്നെ കന്യാകുമാരിയും കൂട്ടിയിട്ട് ടോട്ടൽ എത്ര സ്റ്റോപ്പുണ്ട്? 69 സ്റ്റോപ്പുണ്ട്. അതുപോലെ തന്നെ ഇനി ഞങ്ങൾ ഈ ഹിമസാഗർ എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ സെക്കൻഡ് ACയിലായിരിക്കും. അതെപ്പോഴാണെന്നറിയാം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പം നമ്മൾ സ്ലീപ്പറിൽ കന്യാകുമാരിയിൽ നിന്ന് കട്ര വരെ ട്രാവൽ ചെയ്തു, പഴയ ഉത്കർഷ് കോച്ചിൽ. അപ്പം ഇപ്പം നിലവിൽ കട്രയിൽ നിന്ന് കന്യാകുമാരിക്ക് തേർഡ് AC യാത്ര ചെയ്തു. സെക്കൻഡ് ACയിൽ യാത്ര ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ നിലവിലിപ്പം കട്ര വരെയാണല്ലോ ട്രെയിൻ പോകുന്നത്. പിന്നെ കാശ്മീരിൻ്റെ ഒരു പാത എന്ന് പറഞ്ഞാൽ മുകളിൽ ബനിഹാളിൽ നിന്ന് ശ്രീനഗർ, ബാരാമുള്ള ആ ഒരു ലൈൻ, അതായത് കട്രയിൽ നിന്ന് ബനിഹാൾ വരെ നിലവിൽ ലൈനൊന്നുമില്ല. പക്ഷെ അവിടെ ഇപ്പോൾ ഒരു ലൈനിൻ്റെ അതായത് പാതയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് ചെനാബ് റിവർ ബ്രിഡ്ജ്, അത് വലിയൊരു അത്ഭുതങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ആ ഒരു ബ്രിഡ്ജിൻ്റെ ഇനാഗുറേഷൻ കഴിഞ്ഞ് ആ പാത ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും ഈ ഹിമസാഗർ കട്രയിൽ നിന്ന് മിക്കവാറും ശ്രീനഗർ ഭാഗത്തേക്ക് നീട്ടുന്ന ഒരു നമ്മുടെ ഒരു ആഗ്രഹമാണ്. അതായത് കന്യാകുമാരി ശ്രീനഗർ വരെ. അതെ. അപ്പം അത്
നീട്ടുന്നൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പൊ അത് പലരും എന്തായാലും നീട്ടു, ഈ വണ്ടിയെ നീട്ടുള്ളൂ എന്തായാലും. നമ്മുടെ ഇന്ത്യയുടെ തെക്കേ ഭാഗത്തുനിന്ന് വടക്കേ ഭാഗം വരെ ആവൂല. അതെ അതെ. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സെക്കൻഡ് AC യാത്രയും കൂടെ ഈ ട്രെയിനിൽ നടത്താൻ വേണ്ടി സാധിക്കുന്നതന്നെയാണ് പറയുന്നത്. അതെ. ഇനിയിപ്പോ കന്യാകുമാരിയിലേക്ക് വരും എത്ര കിലോമീറ്റർ? 12 കിലോമീറ്റർ. വണ്ടി നല്ലോണം ഡിലേ ആയല്ലേ കുറച്ച്? ഒരുപാട് ഡിലേ. അതെ, അവിടെ ആ ഒരു ഗുരുവായൂർ വണ്ടി ഇന്ന് വരാൻ നല്ലോണം ലേറ്റ് ആയി. അതെ, നാഗർകോവിൽ ടൗൺ സ്റ്റേഷനിൽ നമ്മൾ ഒരു അരമണിക്കൂറോളം പോസ്റ്റ് ചെയ്യുന്നുണ്ടായി. 3 ദിവസം യാത്ര ചെയ്ത ഹിംസാഗറിൽ ഞങ്ങൾ അങ്ങനെ ഇറങ്ങുകയാണ്. കന്യാകുമാരി റെയിൽവേ സ്റ്റേഷൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിയറസ്റ്റ് ആയി അല്ലേ? എത്തിക്കൊണ്ടിരിക്കുന്നത് 1 കിലോമീറ്റർ പോലും ഇല്ല, കന്യാകുമാരി എത്തി എന്ന് പറയാം. എത്തി. പിന്നെ ജമ്മു കാശ്മീർ കട്രയിൽ നിന്ന് തുടങ്ങിയതാണല്ലോ. ഇതിൻ്റെ പേര് ഹിമസാഗർ എന്നാണ്. ഹിമം മീൻസ് നമ്മുടെ ഒരു മഞ്ഞ്, ആ ഒരു തണുപ്പ് മഞ്ഞ്, ഹിമാലയം, ആ ഒരു റിലേറ്റഡാണ് ആ പേര് ഉദ്ദേശിക്കുന്നത്. സാഗർ എല്ലാവർക്കും അറിയാം, കടൽ, സമുദ്രം. അതായത് ഹിമാലയത്തിൻ്റെ ഭാഗത്ത് നേരെ താഴോട്ട്, വടക്കുന്ന് നേരെ താഴോട്ട് വന്ന്, അല്ലെങ്കിൽ ഇവിടുന്ന് മേലേക്കോ അതെങ്ങനെയും പറയാം. അങ്ങനെ കന്യാകുമാരി സമുദ്രത്തിൻ്റെ ഭാഗത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. അതായത് ഈ പേരുമായിട്ടൊരു അതെ, അങ്ങനെയാണ് ഹിമസാഗർ എന്നൊരു പേരുണ്ടാവാനുള്ള. അപ്പോൾ നമ്മൾ ശ്രീമാതാ വൈഷ്ണോദേവി കട്രയിൽ നിന്ന് 3792 കിലോമീറ്ററാണ് ട്രാവൽ ചെയ്ത് കന്യാകുമാരിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. എത്തിയില്ല, സ്റ്റേഷൻ എത്തിയില്ല, അങ്ങുള്ളത്. ഇവിടെ നെയിം ബോർഡ് ഇല്ലേ? ഇവിടെ നെയിം ബോർഡ് ഇല്ല കേട്ടോ. അങ്ങ് അവിടെ ഒന്നുണ്ട്. ഇത് കന്യാകുമാരി KSR ബംഗളൂരു ഐലൻഡ് എക്സ്പ്രസ്. വീണ്ടും ഒരു ലോങ്ങസ്റ്റ് ജേർണിയും കൂടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണല്ലേ? അതെ, 3 ദിവസം. തിങ്കളാഴ്ച കയറി, വ്യാഴാഴ്ച. ഇപ്പോൾ 11:50 ആയില്ലേ? അതായത് 11:20 ഇവിടെ എത്തേണ്ട വണ്ടിയാണ്. അരമണിക്കൂർ ഡിലേ ആയി. 11:50 കന്യാകുമാരി നെയിം ബോർഡ് ഇതാ. അരമണിക്കൂർ അത് പ്രശ്നമൊന്നുമില്ല അല്ലേ? വലിയ പ്രശ്നമില്ല. പക്ഷെ നമ്മളെ ദൂരമായിട്ട് വരുന്ന സമയത്ത് കുറച്ച് ഇതുണ്ടാവുമല്ലോ. ശരിയാണ്. 10 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ അടുത്ത ദിവസമായി, വെള്ളിയാഴ്ച ആയില്ലേ? വണ്ടി ഇറങ്ങി നടക്കുകയാണ്. നമ്മളുണ്ടല്ലോ, കഴിഞ്ഞ തവണ വിവേക് എക്സ്പ്രസ്സിൽ ദിബ്രുഗറിൽ നിന്ന് കന്യാകുമാരി വരെ വന്ന സമയത്ത് ഇവിടെ റിട്ടയർ റൂമുണ്ട്. റിട്ടയർ റൂം ഞങ്ങൾക്ക് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഇത് ഓഫ്ലൈനാണ്. അപ്പം അന്ന് കിട്ടിയില്ല. ഫുൾ ബുക്കിംഗ് ആയാലും. ഓൺലൈൻ ആണെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ട് അങ്ങ് ഉറപ്പിക്കാം, കൺഫേം ചെയ്യായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ കിടന്നു നിന്നിട്ട് ഇവിടെ റൂമിന് ഭയങ്കര എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ തന്നെയാണ് കിടന്നത്. വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടുമോ നോക്കാം. എൻ്റെ ബലമായ സംശയം സാധ്യതയില്ല തന്നെയാണ്. നോക്കാം നമുക്ക് പോയിട്ട്. അപ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് മൈൻഡപ്പ് ചെയ്യാം. അവിടുന്ന് മൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇന്ന് നമ്മൾ കന്യാകുമാരി ലാസ്റ്റ് സ്റ്റേഷൻ. അപ്പം കിട്ടിയില്ലെങ്കിൽ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ കിടക്കാം. യെസ്, പുതപ്പൊക്കെ ഉണ്ടല്ലോ, പേടിക്കണ്ട. നവി പറഞ്ഞ പോലെ തന്നെ ഇവിടെ 2ാമത്തെ തവണയും വന്നു. ഇവിടെ റിട്ടയർ റൂം ഇല്ല. ഓഫ്ലൈൻ ആയതുകൊണ്ടാണ് ഇല്ലാത്തത്. ഓൺലൈനാണ് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് വന്നേനെ. അതുകൊണ്ട് ഇങ്ങോട്ട് ഓഫ്ലൈനിൽ ബുക്ക് ചെയ്യാമെന്ന് പ്രതീക്ഷിച്ച് വരുന്നവർ നോക്കിയാൽ രാത്രിക്കൊന്നും വന്നാൽ റൂം കിട്ടില്ല. നമ്മൾ 2 തവണ ഇവിടെ പെടുന്നത്. ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ, ഈ ഒരു ബെഞ്ച് ഉണ്ട്. ഈ ബെഞ്ചിൽ ഈ ഒരു സൈഡിൽ നവിയും കിടക്കും, ഈ ഒരു സൈഡിൽ ഞാനും കിടക്കും. ഇന്ന് രാത്രി ഇവിടെ കിടന്ന് നമുക്ക് ഉറങ്ങാം അല്ലേ? നാളെ രാവിലെ 7 മണി വരെ, 6-7 മണി വരെ ഇവിടെ തന്നെ. അതെ, ഇവിടെ തന്നെയാണ് അടുത്ത ദിവസം ഒരു യാത്ര ഉള്ളതല്ലേ? അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ കിടന്നുറങ്ങാം, വേറെ ഒന്നും പറയാനില്ല. ഇത് ഓൺലൈൻ ആക്കണമായിരുന്നു റിട്ടയർ റൂമിൻ്റെ. മാത്രമേ നമുക്ക് കൺഫേം ആവുള്ളൂ. അതെ, കൺഫേം ആവുള്ളൂ. ഒരുമാതിരിയല്ലേ ഇവിടെ കിടന്നു. പിന്നെന്താ പറയുക, നമ്മുടെ കട്രയിൽ നിന്ന് കന്യാകുമാരിയിലേക്കുള്ള യാത്ര ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഹിമസാഗർ എക്സ്പ്രസിൻ്റെ അല്ലേ? അതെ. അപ്പോൾ ഈ വീഡിയോയിലേക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ മാറ്റേഴ്സിനോടത്തേക്കും ബൈ.